ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് തരാം. പ്രിലിംസ് എന്ന് പറയുമ്പോൾ പ്രിലിംസിന് മെയിനായിട്ട് 6 സബ്ജക്റ്റാണ് ഉള്ളത്. ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നെ ലാസ്റ്റ് എക്കോളജി. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ എന്തുണ്ട്, കറണ്ട് അഫെയർസും ഉണ്ട്. ഞാനിപ്പോൾ ഓരോ സബ്ജക്റ്റ് എടുക്കുമ്പോഴും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫെയർസ് വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷെ അത് മാത്രം പോരാ, നിങ്ങൾ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കുന്നവരായിരിക്കും. അപ്പോൾ അത് ഈ സബ്ജക്റ്റ് റിലേറ്റഡ് ആണെങ്കിൽ അതും നോക്കി വെക്കണം. ഹിസ്റ്ററിക്ക് നമ്മൾ 3 എണ്ണം ഉണ്ട്: ആൻഷ്യൻറ്റ്, മിഡീവൽ, മോഡേൺ. 3 എണ്ണം ഞാൻ ക്ലാസ് എടുക്കുന്നതായിരിക്കും. അതും നമ്മൾ NCERTയും കവർ ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റാൻഡേർഡ് ബുക്സും നമ്മൾ നോക്കും. ജോഗ്രഫി പറയുകയാണെങ്കിൽ നമ്മൾ GC ലിയോങ് ആണ് നമ്മൾ കൂടുതൽ പേരും സ്റ്റാൻഡേർഡ് ബുക്കായിട്ട് നോക്കുന്നത്. അത് നമ്മൾ കവർ ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ NCERT ആണ് ജോഗ്രഫിക്ക് മെയിനായിട്ട്, അതും 6th to 12th. അതും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പൊളിറ്റിക്ക് നമുക്ക് മെയിനായിട്ട് നോക്കുന്നത് ലക്ഷ്മികാന്താണ്. അത് UPSCയുടെ ബൈബിളാണെന്ന് പറയുന്ന ബുക്കാണ് ലക്ഷ്മികാന്ത് എന്ന് പറയുന്നത്. അതിലത്തെ ഓരോ ചാപ്റ്ററും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതേപോലെ തന്നെ ഈ സബ്ജക്റ്റുകൾ മാത്രമല്ല നോക്കേണ്ടത്, ഇതിൻ്റെ കൂടുതൽ കറണ്ട് അഫെയർസും ഞാൻ പറഞ്ഞുതരും. അതേപോലെ തന്നെ നിങ്ങളും കൂടെ നോക്കണം. പിന്നെ എക്കണോമിക്സിന് ശരിക്കും പറയുകയാണെങ്കിൽ ബേസിക്സ് ഉള്ളത് ശങ്കർ ഗണേഷിൻ്റെ ബുക്ക് നല്ലതാണ്. അതേപോലെ തന്നെ പിന്നെ രമേഷ് സിംഗ് ഉണ്ട്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ ഇത് മാത്രം നോക്കിയാൽ പോരാ, മറ്റേ കുറച്ച് നോട്ട്സും അതേപോലെ തന്നെ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫെയർസും അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ മെയിനായിട്ട് PIB ഡാറ്റ, ബഡ്ജറ്റ്, അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. അതും ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സയൻസ് ആൻഡ് ടെക് എന്ന് പറയുകയാണെങ്കിൽ ബേസിക് സയൻസും അതുമാത്രമല്ല ഏറ്റവും മാക്സിമം കൂടുതൽ വരുന്നത് കറണ്ട് അഫെയർസാണ്. അത് നമ്മൾ ആ ചാപ്റ്റർ എടുക്കുമ്പം ഈ ഒരു വർഷം ഉണ്ടാകുന്ന മിക്ക കറണ്ട് അഫെയർസും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. പിന്നെ ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ് എക്കോളജിക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ശങ്കർ IAS അക്കാഡമിയുടെ ഒരു ബുക്കുണ്ട്. അതിൻ്റെ മെയിൻ ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇതാണൊരു ഔട്ട്ലൈൻ. നമ്മളിപ്പോൾ ആദ്യം പ്രിലിംസ് ആണല്ലോ കവർ ചെയ്യുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ സിവിൽ സർവീസിന് പഠിക്കുകയാണെങ്കിൽ മെയിൻസ് വരുന്നതിന് മുമ്പേ മെയിൻസിൻ്റെ ഒരു 70% നമ്മൾ പ്രിലിംസിൻ്റെ കൂടെ തന്നെ പഠിച്ചു തീർക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പ്രിലിംസിന് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മെയിൻസിന് വരുന്നതും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.